പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശു നിങ്ങളെ അധികമായി സ്നേഹിക്കുന്നു. അതുകൊണ്ടാണ് ദിവസവും നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നും നിങ്ങളുടെ ജീവിതത്തിൽ ഏതോ ഒരു കാര്യം നിങ്ങളെ ഭയപ്പെടുത്തുന്നുണ്ട്, പരിഭ്രമിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എന്റെ മകനെ മകളെ ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞ് നിങ്ങളോട് സംസാരിക്കാൻ, നിങ്ങളെ കാണാനായി വരുന്നത്. ദൈവത്തിന്റെ മനോഹരമായ ഒരു വചനം ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നു. യിരെമ്യാവ് 20:11. എന്നാൽ യഹോവ ഒരു മഹാവീരനെ പോലെ എന്നോട് കൂടെയുണ്ട്. ഇതാണ് നിങ്ങൾ പറയേണ്ട വചനം, വിശ്വാസവചനം. യഹോവ ഒരു മഹാവീരനെ പോലെ എന്നോട് കൂടെയുണ്ട്. അതുകൊണ്ട് ശത്രുക്കൾ എന്നെ കണ്ടിടറിപ്പോകും, എന്നെ ജയിക്കാനാവില്ല എന്ന് ഒരു ഭക്തൻ പറയുന്നു. ഇതൊരു നല്ല വിശ്വാസ വാക്കാണ്. എനിക്ക് പരിചയമുള്ള ഒരു സഹോദരൻ, അവനൊരു റൌഡിയാണ്. ചെന്നൈയിൽ ഒരു സ്ഥലത്ത് കുറെ അനുയായികളെയെല്ലാം സംഘടിപ്പിച്ച് വലിയ തോതിൽ ഒരു ക്ലബ്ബ് നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് അവനെ കണ്ടാൽ തന്നെ എല്ലാവരും ഭയപ്പെടും. അവനാരെയും പേടിക്കില്ല, അനുയായികളൊക്കെ കൂടെ ഉണ്ടാകുമല്ലോ. അവൻ അത്രത്തോളം സ്വാധീനമുള്ളവനായിരുന്നു. അവൻ രാവിലെ ക്ലബ്ബിൽ ചെന്നാൽ രാത്രിയെ വീട്ടിലേക്ക് പോകൂ. ഒരു ചെറുപ്പക്കാരി ആ സ്ഥലത്ത് യേശുവിനെക്കുറിച്ച് എല്ലാവരോടും പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ അവന്റെ ഭാര്യ വീട്ടിലുണ്ടായിരുന്നത് കൊണ്ട് അവരെ കണ്ടു. അവർ പറഞ്ഞു, ഭർത്താവ് മദ്യപാനിയാണ്, റൌഡിയാണ്, പല തെറ്റുകൾ ചെയ്തുകൊണ്ട് ചുറ്റി നടക്കുന്നു എന്ന്. ഈ കുട്ടി യേശുവിനെക്കുറിച്ച് അവരോട് പറഞ്ഞ്, യേശുക്രിസ്തുവിനോട് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ഭർത്താവിനെയും മാറ്റിക്കാണിക്കും എന്ന് പറഞ്ഞപ്പോൾ ആ സ്ത്രീ യേശുവിനെ സ്വീകരിച്ചു. ഈ ചെറുപ്പക്കാരിയുണ്ടല്ലോ, ഇടയ്ക്കിടയ്ക്ക് അവരുടെ വീട്ടിൽ ചെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ഇതാരോ അവനോട് ചെന്ന് പറഞ്ഞു, നീ നാട് മുഴുവനും വിറപ്പിച്ച് റൌഡിയായി ചുറ്റിക്കൊണ്ടിരിക്കുന്നു. നീ വീട്ടിൽ ചെന്ന് നോക്ക്, നിന്റെ ഭാര്യ തല സാരി കൊണ്ട് മൂടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് കേട്ടപ്പോൾ അവന് വല്ലാത്ത ദേഷ്യം വന്നു. എന്റെ ഭാര്യ പ്രാർത്ഥിക്കുന്നുണ്ടെന്നോ? എനിക്കൊരു മതമുണ്ട്, ഒരു ദൈവമുണ്ട്, അതൊക്കെ വിട്ടിട്ട് പ്രാർത്ഥനയോ? നീ പോയി വീട്ടിൽ ചെന്ന് നോക്ക് എന്ന് പറഞ്ഞ ഉടനെ ഒരു ദിവസം പകൽ സമയത്ത് ഒട്ടും പ്രതീക്ഷിക്കാതെ വീട്ടിലേക്ക് കയറി ചെന്നു. അവന്റെ ഭാര്യയും ആ പെൺകുട്ടിയും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അവന് ഭയങ്കരമായി ദേഷ്യം വന്നു. അതൊരു ചെറുപ്പക്കാരിയല്ലേ, അതുകൊണ്ട് ഒന്നും ചെയ്യാനായില്ല. ദേഷ്യത്തോടെ പറഞ്ഞു, നീ എങ്ങനെ എന്റെ വീട്ടിനകത്ത് കയറി? ഞാൻ ആരാണെന്നറിയാമോ? എല്ലാവരും എന്നെ കണ്ടാൽ പേടിക്കുമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളെ എനിക്ക് അറിയാമെങ്കിൽ അതുകൊണ്ടാണിവിടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ അവന് കൂടുതൽ ദേഷ്യം വന്നു. നീ എങ്ങനെ ഇത്ര ധൈര്യത്തോടെ എന്റെ വീട്ടിൽ കയറും? നിന്നെ അടിച്ച് വശക്കേടാക്കിയാൽ ആരാണ് ചോദിക്കാൻ വരിക എന്ന് പറഞ്ഞപ്പോൾ, അങ്കിൾ എന്നെ അടിക്കാനാവില്ല, എന്റെ കൂടെ ഒരാൾ വന്നിട്ടുണ്ട്, അദ്ദേഹം മഹാനാണ്. നിങ്ങൾ റൌഡിയാണെങ്കിൽ അദ്ദേഹം മഹാവീരനാണ്, സമർത്ഥനാണ്, അദ്ദേഹത്തെ കണ്ടാൽ എല്ലാവരും പേടിക്കും. അപ്പോൾ അവൻ ആലോചിച്ചു, എന്നെക്കാളും വലിയ റൌഡിയാണോ? ആരോയെ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടാകുമെന്ന് കരുതി. എന്നിട്ട് വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി ആരെങ്കിലും തുണയ്ക്ക് വന്നിട്ടുണ്ടോ എന്ന് അങ്ങുമിങ്ങും തിരഞ്ഞു. നിങ്ങൾക്ക് കണ്ണുകൊണ്ട് കാണാനാവില്ല, എന്റെ ഉള്ളിലുണ്ട്. ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച സർവശക്തനായ യേശുവാണ് അദ്ദേഹം എന്ന് പറഞ്ഞുടനെ അവൻ നടുങ്ങി അവളെ തുറിച്ചു നോക്കി. അവൾ വിശ്വാസത്തോടെ പറഞ്ഞു, നിങ്ങളെക്കാൾ അദ്ദേഹം വലിയവനാണ്. നിങ്ങളെ കാണുമ്പോൾ മനുഷ്യന്മാർ പേടിക്കുമായിരിക്കും, അദ്ദേഹത്തെ കാണുമ്പോൾ പിശാചി പോലും നടുങ്ങും. അദ്ദേഹം പ്രപഞ്ചത്തെയും സകല ചരാചരങ്ങളെയും സൃഷ്ടിച്ചവനാണ്. അദ്ദേഹമാണ് എന്റെ കൂടെയുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്കൊന്നും ചെയ്യാനാവില്ലെങ്കിൽ അദ്ദേഹം നിങ്ങളെ മാറ്റുമെന്ന് പറഞ്ഞുപോയി. അവൻ ഒന്നും ചെയ്യാനാകാതെ അങ്ങനെ സ്തംഭിച്ചു നിന്നു. അവൾ പറഞ്ഞതുപോലെ തന്നെ ഒരു ദിവസം ദൈവം ആ സഹോദരനെ സമീപിച്ച് റൌഡിയായിരുന്ന അവനെ രക്ഷിച്ച് ദൈവ ശുശ്രൂഷക്കാരനാക്കി മാറ്റി. മഹാവീരനും പരാക്രമശാലിയുമായ ദൈവം എന്റെ കൂടെയുണ്ട് എന്ന് ആ ചെറുപ്പക്കാരിയെ പോലെ പറയണം. പരിതസ്ഥിതികളെ കണ്ട് ഭയപ്പെടരുത്. അയ്യോ, ഇങ്ങനെയാകുമോ, അങ്ങനെയാകുമോ, ഇവര് പേടിപ്പിക്കുന്നു, അവര് പേടിപ്പിക്കുന്നു, എന്തിനു നിങ്ങൾ ഭയപ്പെടണം? നിങ്ങളുടെ കൂടെയുള്ളത് മഹാവീരനും പരാക്രമശാലിയുമാണ്. ദൈവത്തെ ജയിക്കാൻ ആർക്കെങ്കിലും സാധിക്കുമോ? ലോകത്തിലാർക്കും അത് സാധിക്കില്ല. ഒരു രാജ്യത്തിന്റെ സൈനികർക്കും അത് സാധിക്കില്ല. സകല രാജ്യങ്ങളുടെയും സൈനികർ ഒരുമിച്ച് ചേർന്നാലും ദൈവത്തെ ജയിക്കുവാൻ സാധിക്കില്ല. ദൈവം ഇസ്രായേൽ സൈന്യത്തിന്റെ ദൈവമാണ് എന്ന് പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് പരിതസ്ഥിതി കണ്ട് ഭയപ്പെടാതെ വിശ്വാസത്തോടു കൂടി പറയൂ, മഹാവീരനും പരാക്രമശാലിയുമായ യേശു എന്റെ കൂടെയുണ്ട്. അത് പറയുമ്പോഴേ പിശാചി വിറയ്ക്കും, നിങ്ങളുടെ ഉള്ളിൽ ധൈര്യമുണ്ടാകും. പറയുമോ? പരിതസ്ഥിതികൾ കണ്ട് ഭയപ്പെടരുത്. ഹൃദയത്തിൽ കൈവച്ച് ദൈവമേ, മഹാവീരനും പരാക്രമശാലിയുമായ അങ്ങ് എന്റെ കൂടെയുണ്ട്, അതുകൊണ്ട് ശത്രുവിനെന്നെ തോൽപ്പിക്കാനാവില്ല
യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.